സന്യാസിയോടയിൽ മലമുകളിൽ നിന്നും കൂറ്റൻ പാറ അടർന്നു വീണു. ചെങ്കുത്തായ മലമുകളിൽ സ്ഥിതി ചെയ്തിരുന്ന മൂന്നോളം പാറകളിൽ രണ്ടെണ്ണമാണ് താഴേക്ക് പതിച്ചത്. 20 അടിയിലധികം വലിപ്പമുള്ള പാറക്കഷ്ണങ്ങൾ എപ്പോൾ വേണമെങ്കിലും താഴെ മലഞ്ചെരുവിലേക്ക് ഉരുണ്ടിറങ്ങാവുന്ന അവസ്ഥയിലാണ്. 50 കുടുംബങ്ങളാണ് ഈ മലഞ്ചെരുവിൽ താമസിക്കുന്നത്. പാറയിടിഞ്ഞതോടുകൂടി നാട്ടുകാർ ഭീതിയിലായി. അടർന്നു വീണ പാറയോടൊപ്പമുള്ള കൂറ്റൻ പാറ മരത്തിൽ തട്ടിയാണ് നിൽക്കുന്നത്. മരത്തിന്റെ വേരടക്കം പിഴുതുപോയ നിലയിലാണ്. ഇതിനാൽ തന്നെ എപ്പോൾ വേണമെങ്കിലും ഈ പാറയും താഴേക്ക് പതിക്കാം. ഈ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ വലിയ മഴയിൽ പാറയുടെ അടിയിലത്തെ മണ്ണ് ഓർസടി ചെയ്യുന്നതാണ് പാറയാണ്. അപ്പോൾ അതിൻ്റെ അടിയിലത്തെ മണ്ണ് പൊരിച്ചു പോയിട്ട് ഒരു വലിയ ഭാഗം കല്ല് ഇങ്ങോട്ട് ഉരുണ്ട് പോകുകയും ചെയ്യുന്ന എടുക്കുക. ഒരാൾ പൊക്കമുള്ള ഒരു പാറയാണ്, വലിയ ഭീമൻ പാറയാണ്. പക്ഷേ അതിനേക്കുള്ള അപകടം എന്ന് പറയുന്നത് ഇപ്പോൾ അതിന് തൊട്ടും കൂടി ഇടുന്നതും ഒരു പാറ അത് ഇതേ തങ്ങിയാണ് നിന്നത്. ഒരു ചെറിയൊരു മരത്തെ മാത്രം തങ്ങി നിൽക്കുക. അത് പോയി പോന്നാൽ താവോട്ട് ഉരുണ്ട് പോകും. ഉരുണ്ട് പോയാൽ ഒത്തിരി കൃഷിചരണങ്ങളും വീടുകളും എല്ലാം ഉണ്ട്. അവിടെ ഒത്തിരി കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ ആൾക്കാർ താമസിക്കുന്ന വീടുകളെല്ലാം ഉണ്ട്. അത് ഭയങ്കര ഒരു ഗുരുതരമായ ദുരന്ത സാധ്യത കാണിക്കുന്നത്. അത് പരിഹരിക്കാനായിട്ട് അടിയന്തരമായിട്ടുള്ള നടപടികൾ അതിയുടെ ഭാഗത്തുണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. മേഖലയിൽ ഇടവിട്ട് മഴ പെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടെ നിന്നും മാറി താമസിക്കുവാൻ ഒരുങ്ങുകയാണ് കുടുംബങ്ങൾ. റവന്യൂ അധികൃതർ സ്ഥലം സന്ദർശിച്ചു. ന്യൂസ് ബ്യൂറോ മുണ്ടിയരുമ.